السلام عليكم ورحمة الله تعالى وبركاته إلى حضرة نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح آله وأهل بيته وعترته وأزواجه وأصحابه كلهم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين بسم الله الرحمن الرحيم الحمد لله الذي شرف الأنام بصاحب المقام الأعلى وكمل السعود بأكرم مولود حوى شرفا وفضلا وشرف به الآباء والجدود وملأ الوجود بجوده عدلا حملته أمه آمنة رضي الله عنه فلم تجد لحمله ألما ولا ثقلا ووضعته صلى الله عليه وسلم مختونا مكحولا في خلع الوقار والمهابة يجلى وولد نبينا وحبيبنا محمد صلى الله عليه وسلم بوجه ما يرى أحسن منه ولا أحلى بنور كالشمس بل هو ألوأ وأجلى وثغر فاق درا ولؤلؤا بل هو أعلى وأغلى وأسري به ليلة الإسراء وتملى وجعل دينه على الدوام مستعليا لا مستعلا وذكره على الأعلى ممر الأيام يكرر ويتلى أشرقت لمولده الحنادس شرقا وغربا ووعرا وسهلا وخرت لمولده الأصنام من أعلى المجالس خضوعا وذلا وارتج إيوان كسرى وهو جالس فعدم القوم نطقا وعقلا وخمدت نار فارس وتبدد ملكهم جمعا وشملا وزخرفت الجنان ليلة مولده وطلع الحق وتجلى ونادت الكائنات من جميع الجهات أهلا وسهلا ثم أهلا وسهلا صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية بالشهر ربيع قد بدا نوره الأعلى فيا حبذا بدر بذاك الحما يجلى صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية أنارت به الأكوان شرقا ومغربا وأهل السماء قالوا له مرحبا أهلا صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية
وألبس ثوب النور عزا ورفعتا فما مثله في خلعة الحسن يستجلى صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية ولما رآه البدر حرى لحسنه وشاهد منه بهجة تسلب العقل صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وأطفئ نور الشمس من نور وجهه فلله ما أبهى ولله ما أحلى صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية أيا مولد المختار جدت شوقنا إلى خير مبعوث جليل حوى الفضلا صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وسعدا مقيما بافتخار بمولدي له خبر عن حسنه أبدا يتلى صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية سألنا إله العرش يرحمنا به ويغفر لنا ذنبا ويجمع به الشملا صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية عليه صلاة الله ما هبت الصبا وما صار حاد بالنياق إلى المعلى صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية اللهم صل وسلم وبارك عليه قوله تعالى يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا أي شاهدا للرسل بالتبليغ ومبشرا لمن آمن بالجنة ونذيرا ونذيرا لمن كذب بالنار وداعيا إلى الله أي إلى توحيده وطاعته بإذنه أي بأمره وسراجا منيرا سماه الله تعالى سراجا لأنه يقتدى به كالسراج يستضاء به في الظلمة وبشر المؤمنين بأن لهم من الله فضلا كبيرا أمره الله تعالى أن يبشر المؤمنين بالفضل الكبير من الله عز وجل وقد بين الله تعالى الفضل الكبير في قوله تعالى والذين آمنوا وعملوا الصالحات في روضات الجنات لهم ما يشاءون عند ربهم ذلك هو الفضل الكبير وقوله تعالى ولا تطع الكافرين أي من أهل مكة
والمنافقين أي من أهل المدينة ودع أذاهم يا محمد صلى الله عليه وسلم أي لا تجازهم عليه وهذا منسوخ بآية القتال وتوكل على الله أمره بالتوكل عليه وآنسه بقوله تعالى وكفى بالله وكيلا ومعنا وكيلا حافظا وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله تعالى قبل أن يخلق آدم عليه السلام بألف عام يسبح الله ذلك النور وتسبح الملائكة بتسبيحه فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأهبطني الله في صلب آدم عليه السلام إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار ولم يزل انقلني ربي من الأصلاب الكريمة الطاهرة إلى الأرحام الزكية الفاخرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صلي وسلم صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية تنقلت في أصلاب أرباب سوددي كذا الشمس في أبراجها تتنقل صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وسرت سريا في بطون تشرفت بحمل عليه في الأمور المعول صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية هنيئا لقوم أنت فيهم ومنهم بدا منك بدر بالجمال مسربل صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية ولله وقت جئت فيه وطالع سعيد على أهل الوجود ومقبل صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية عليه صلاة الله ثم سلامه بالتعداد ما قطر من الصحب ينزل صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية ختام جميع الأنبياء محمد
ويوم قيام الناس يبعث أول صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية فجد يا رسول الله منك برحمتي لعبد نسير بالذنوب مسربل صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وصلي إلهي كل يوم وليلة على أحمد المختار مولى الفضائل صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية اللهم صل وسلم وبارك عليه مؤمنين عليه സർവശക്തനായ അള്ളാഹു നമ്മെ ഖബൂലാക്കട്ടെ. റബ്ബ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മൾ ഓതിയത്, ചൊല്ലിയത്, പാടിയത്, പറയുന്നതൊക്കെ അള്ളാഹു അവരുടെ അടുക്കൽ ഇഷ്ടപ്പെട്ട ഒരു അമലായി ഖബൂലാക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. വെള്ളിയാഴ്ച രാവാണ്, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരുപാട് സുന്നത്തുകളെ നെഞ്ചേറ്റേണ്ട ഒരു കാലമാണിത്. പ്രത്യേകിച്ച് സമുദായം ഫസാദാകുന്ന കാലഘട്ടത്തിൽ എന്റെ സുന്നത്തുകളെ ഏറ്റെടുക്കുന്നവർക്ക് 100 ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ ഹദീസ് അർത്ഥവത്തായി അനുഭവപ്പെടുന്ന ഒരു കാലമായതുകൊണ്ട് സമുദായവും സമൂഹവും ഫസാദാവുന്നതിന്റെ എല്ലാ തലങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന ഒരു കാലം, തെറ്റുകളും കുറ്റങ്ങളും നന്മയേക്കാൾ കൂടുതൽ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ ചെയ്യുന്ന നന്മകൾക്ക് പഴയ കാലത്തെ ആളുകൾ ചെയ്യുന്ന നന്മയോളം ആത്മാർത്ഥതയുടെ ഭാരമില്ലാത്ത ഇഖ്ലാസ് കുറഞ്ഞ ഒരു കാലം. സുന്നത്തുകളെ ജീവിതത്തോട് ചേർക്കാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. കാരണം നാം ഓരോരുത്തരും ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദമ്യമായി ഇഷ്ടമുള്ളവരാണ്. അള്ളാഹു അത്തരം ഇഷ്ടക്കാരിൽ എത്രത്തോളം ഒരു മനുഷ്യന് നബിയോടുള്ള ഇഷ്ടം കൊണ്ട് വളരാൻ കഴിയുമോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ വളർച്ചയുടെ പൂർണ്ണതയിലെത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും വന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, മഹാന്മാരായ ഫുഖഹ രേഖപ്പെടുത്തുന്നുണ്ട്, ദുആകൾ വർദ്ധിപ്പിക്കാൻ പറ്റിയ ഒരു സമയം. ദുആ ചെയ്യുന്നതിന് ദുആ ചെയ്യുന്ന കുലിയും ദുആന് ഉത്തരവും ഉള്ളതിന്റെ കൂടെ ദുആ ചെയ്യുക എന്ന അമല് ചെയ്താൽ സുന്നത്തായ ഒരു കാര്യം ചെയ്ത ഒരു കുലിയും കൂടിയുണ്ട്. വെള്ളിയാഴ്ച രാവും പകലും ദുആ സാധാരണ ചെയ്യുമ്പോൾ ദുആ ചെയ്ത കൂലി കിട്ടും നമുക്ക്. ദുആ ഒരു അമലാണ്. അപ്പൊ ദുആ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ച സമയം ഒരു കൂലിയായി അമലായി നമുക്ക് കിട്ടും. ദുആ ചെയ്യുന്ന കാര്യത്തിന് ഉത്തരവും കൂടി ഉറപ്പുള്ള ഒരു സമയമാണ് വെള്ളിയാഴ്ച രാവും പകലും. അപ്പൊ ദുആ ചെയ്യുമ്പോൾ ദുആ ചെയ്യുന്നു എന്ന അമലിന്റെ കൂലി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ദുആ ചെയ്തതിന് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു സമയവും കൂടിയാണ് വെള്ളിയാഴ്ച രാവും പകലും. ഇനി അടുത്തൊരു കാര്യം, വെള്ളിയാഴ്ച രാവും പകലും ദുആ ചെയ്യുക എന്ന അമല് നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ സുന്നത്തിനെ കൊണ്ടുവന്ന കൂലി എന്നത് വേറെയും കിട്ടും. കാരണം വെള്ളിയാഴ്ച രാവും പകലും ദുആ ചെയ്യൽ സുന്നത്താണ്. അതുപോലെ തന്നെ അദ്ക്കാറുകളുമായി ബന്ധപ്പെടാം. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യാം. ഇതൊക്കെ വെള്ളി രാവും പകലൊക്കെ സുന്നത്തുള്ള കാര്യമാണ്. മഹാനായ സയ്യിദുൽ ബക്കരി ആനത്തിൽ ഇങ്ങനെ കുറേ നന്മകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നന്മ കൊണ്ട് ഉപദേശിക്കാം, തിന്മയെ തടയാം. ഒരു സുന്നത്തായ ഒരു അമല ഞാൻ പറയാം, നമ്മുടെ മക്കളെയൊക്കെ ഒന്ന് ഇരുത്തിയിട്ട് മക്കളെ സുന്നത്ത് നിസ്കാരങ്ങൾ ശ്രദ്ധിക്കണം, റബീഉൽ അവ്വലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഉപദേശിക്കാൻ പറ്റിയ ഒരു സമയമാണ് വെള്ളിയാഴ്ച രാവും പകലും. അപ്പോൾ ഒരു നന്മയെ ഉപദേശിക്കാൻ പറ്റിയ അമല്, നന്മ ഉപദേശിക്കാൻ വേണ്ടി തയ്യാറാവുന്ന ഓരോരുത്തരും പാലിക്കേണ്ട ഒരു നിബന്ധനയുണ്ട്. പറയുന്ന നന്മ ജീവിതത്തിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്താം, എന്നാലാണ് ആ ഉപദേശം കൊണ്ട് ഫലം ഉണ്ടാവുക. അപ്പോൾ ഈ അർത്ഥത്തിൽ ധാരാളം നന്മകളുടെ ഒരു ഏറ്റവും അടുത്ത് വരുന്ന ഒരു സമയമാണ് ആഴ്ചയിലെ നമുക്ക് വെള്ളി രാവും പകലും. ഇപ്പം നമ്മൾ റബീഉൽ അവ്വലിലെ വെള്ളിയാഴ്ച രാവും പകലിലൊക്കെയാണ് നമ്മൾ എത്തിപ്പെടുന്നത്.
അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നത്. മഹാനായ ഇമാം കൽയൂബി രേഖപ്പെടുത്തുന്നതൊക്കെ കാണാം, തങ്ങളുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. ആ കൂട്ടത്തിൽ പറഞ്ഞ ഒരു മറ്റൊരു കാര്യമാണ് തുസന്നു ഖിറാഅത്തുൽ കഹ്ഫി യൗമഹാ വലൈലത്തഹ, വെള്ളിയാഴ്ച രാവോ പകലോ, രാവിലും പകലിലും സുന്നത്തുണ്ട്. രാവും പകലും ആയാലും കുഴപ്പമില്ല, രാവിൽ അല്ലെങ്കിൽ പകലിൽ ആയാലും കുഴപ്പമില്ല. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ സുന്നത്താണ്. സൂറത്തുൽ കഹ്ഫ് നമ്മൾ പൊതുവെ ധരിച്ചു വെച്ചിരിക്കുന്നത് ആകെ ഒരു കഹ്ഫ്, വെള്ളിയാഴ്ച വന്നാൽ ആകെ ഒരു കഹ്ഫേ ഓതാവുന്ന, അങ്ങനെയല്ല. വെള്ളിയാഴ്ച കഹ്ഫ് ഓതൽ ഏറ്റവും അഫ്ദലായ സമയം വെള്ളി സുബഹി കഴിഞ്ഞിട്ട്, പിന്നെ ഏറ്റവും അഫ്ദലായ സമയം വ്യാഴം അസ്തമിച്ച ശേഷം. വ്യാഴം അസർ മുതൽ കഹ്ഫ് ഓതുന്ന ആളുകളുണ്ട്. കാരണം വെള്ളിയാഴ്ചയുടെ അമലുകൾ അത്രയും അവർ പതിവായി ചെയ്യുമ്പോൾ കഹ്ഫിനത്തിന് മുൻഗണന കൊടുത്ത് ആദ്യം കഹ്ഫ് ഓതി വെക്കും. പിന്നെ കഹ്ഫ് ഓതാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു സൂക്ഷ്മതയും കൂടിയാണിത്. എന്നിട്ട് പിന്നെ സൗകര്യം കിട്ടുമ്പോൾ ഒരു കഹ്ഫും കൂടി ഓതും. അപ്പൊ കഹ്ഫ് എത്ര വേണമെങ്കിലും ഓതാം. വെള്ളിയാഴ്ച കഹ്ഫ് ഓതാ എന്നത് രാവും ആവാം പകലും ഒക്കെ ആവാം, ഒന്നിലധികം കഹ്ഫ് ഓതാം. അതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. ഒരു മനുഷ്യൻ വെള്ളിയാഴ്ചയിൽ കഹ്ഫ് ഓതുക എന്ന ഒരു പ്രതിപാദ്യം നമ്മുടെ ഷറഇൽ വരാൻ കാരണം, നമ്മുടെ മത നിയമങ്ങളിൽ വരാൻ കാരണം ഈ വെള്ളിയാഴ്ചയിലാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക. സൂറത്തുൽ കഹ്ഫ് ആണെങ്കിൽ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അൽ കഹ്ഫ് വെള്ളിയാഴ്ചയിൽ ആ സാന്ദർഭികമായ ഒരു അമലായി മഹാന്മാർ പരിഗണിക്കുന്നു. ആ അടിസ്ഥാനത്തിൽ അൽ കഹ്ഫ് വെള്ളിയാഴ്ചയിൽ സുന്നത്തായി വന്നു. സുബഹി കഴിഞ്ഞിട്ട് അതിൽ ശക്തമായ സുന്നത്തെന്നാണ് കേട്ടോ കിതാബിലുള്ളത്. ആക്കതു എന്നാ പറഞ്ഞത് വബഅദ സുബഹി ആക്കതു, ശക്തമായ സുന്നത്ത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ അൽ കഹ്ഫ് സൂറത്തുമായി ഒരു ബന്ധം. മാത്രമല്ല നമ്മൾ ഈ വെള്ളിയാഴ്ച രാവിലോ പകലിലോ അൽ കഹ്ഫ് ഓതി കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെ നമുക്ക് രണ്ട് ജുമഅകളുടെ ഇടയിൽ ഒരു ഈമാന്റെ വെളിച്ചമായിരിക്കും അൽ കഹ്ഫ് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ഹാക്കിമിന്റെ മുസ്തദ്രക്കിലെ ഹദീസ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അൽ കഹ്ഫ് ഓതി ഓതി പാരായണം ചെയ്ത് അതിന്റെ കുറെ ഭാഗങ്ങളൊക്കെ ഓരോരുത്തർക്കും മനപ്പാടുണ്ടാവും. ഞാൻ പറയാം, ആദ്യത്തെ പത്തായത്ത് നമുക്ക് ഊതി ഊതി കാണാതെ ആയിട്ടുണ്ടോന്നൊന്ന് ഉറപ്പുവരുത്താം. അതുപോലെ തന്നെ അവസാനത്തെ പത്തായത്തും ഊതി ഊതി കാണാതെ ആയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താം. അങ്ങനെ ഊതി ഊതി കാണാതെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവിധ പൈശാചിക ഷെറുകളിൽ നിന്നും, പ്രത്യേകിച്ച് ദജ്ജാലിന്റെ ഷെറുകൾ എന്തൊക്കെ ഉണ്ടോ ലോകത്ത്, ആ ഷെറുകൾ ദജ്ജാൽ വന്നിട്ടുണ്ടായാലും വേണ്ടില്ല, ദജ്ജാൽ വരാതുണ്ടായാലും വേണ്ടില്ല, ആ ഷെറുകളിൽ നിന്ന് നമുക്ക് കാവലാണ് അൽ കഹ്ഫിന്റെ ആദ്യത്തെ പത്തായത്തും അല്ലെങ്കിൽ അവസാനത്തെ പത്തായത്ത് ഓതി ഓതി മനപ്പാടമുള്ള ആൾക്ക് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ പത്തായത്ത് എന്നൊരു റിവായത്തിലുണ്ട്, അവസാനത്തെ പത്തായത്ത് എന്ന മറ്റൊരു റിവായത്തിലുണ്ട്. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹുൽ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അൽ കഹ്ഫിന്റെ നേട്ടാണത്. ഇനി മറ്റൊരു കാര്യം, മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങളുടെ ഹുനിയയിലും മറ്റു കിതാബുകളിലൊക്കെ കാണുന്നുണ്ട് ഒരു ഹദീസ്, സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മള് 10,000 ദീനാറ് സദഖ ചെയ്ത കൂലി കിട്ടും. 10,000 ദീനാറ്, 10,000 × കുവൈത്ത് ദീനാറിന്റെ മൂല്യം വെച്ച് കൂട്ടിയാൽ ഇപ്പൊ എത്ര സംഖ്യ വരും എന്നുള്ളത്, അത്രയും സംഖ്യ ആഴ്ചയിൽ നമുക്ക് സദഖ ചെയ്ത കൂലി പൈസ മുടക്കില്ലാതെ കിട്ടും അൽ കഹ്ഫ് ഓതിയ മതി എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ കഹ്ഫ് മാത്രമല്ല, വെള്ളിയാഴ്ച രാവിലെ സൂറത്ത് യാസീൻ സുന്നത്തുണ്ട്, അതുപോലെ തന്നെ സൂറത്ത് ഹാമിൻ ദുഹാൻ, ഇതൊക്കെ ഓതാ, അതെല്ലാ രാത്രിയും ഓതാവുന്നതാണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ്. അങ്ങനെ ഒരാൾ വെള്ളിയാഴ്ച രാവ് ഓതിക്കഴിഞ്ഞാൽ അവൻ സുബഹിക്ക് പാപം മുഴുവൻ പൊറുത്ത അവസ്ഥയിലായിരിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഇമാം ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങൾ ഉന്നിയൽ രേഖപ്പെടുത്തുന്നുണ്ട്. സ്വഹാബി പ്രമുഖനായ ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു അൽ കഹ്ഫ് ഓതുമ്പോഴാണ്, വെള്ളിയാഴ്ച രാവിലെ അൽ കഹ്ഫ് ഓതുമ്പോഴാണ് ഒരു പ്രധാന റിവായത്താണ്, അത് ബുഖാരിയുടെ റിവായത്താണ്, മുസ്ലിമിന്റെ റിവായത്താണ്. ആ സ്വഹാബി ഇടക്കിടക്ക് അൽ കഹ്ഫ് ഓതുമ്പോഴും അൽ ബക്ര ഓതുമ്പോഴും ഒക്കെ ആകാശത്തുനിന്ന് പ്രകാശം ഇറങ്ങി വരും. അൽ ബക്ര ഓതിപ്പോ വന്നു എന്ന് തന്നെ ബുഖാരിയിൽ ഒരു ഹദീസ് ഉണ്ട്. അൽ കഹ്ഫ് ഓതിപ്പോഴും വന്നു എന്നും ബുഖാരിയിലുണ്ട്. അപ്പൊ ആ സ്വഹാബി രണ്ട് സൂറത്ത് ഓതിയിട്ടുണ്ട്. അപ്പൊ ഖുർആൻ ഓതുമ്പോൾ ആകാശത്തുനിന്ന് പ്രകാശം ഇറങ്ങി വരുന്നു. വെള്ളിയാഴ്ച രാവിലെ ഒരു സ്ഥിര അനുഭവമായിരുന്നു മഹാനായ ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹുവിന് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ആദ്യ അനുഭവം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുമ്പോൾ അത് ആകാശത്തു നിന്നും നിന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരുന്ന സക്കീനത്ത്, സമാധാനം, ശാന്തി, നിന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ബറക്കത്ത് എന്നൊക്കെ പറയുമ്പോൾ ആ സ്വഹാബിത ആവർത്തിക്കും. കാരണം അതോടുകൂടെ നിർത്തല്ല ചെയ്യാൻ.
നമ്മുടെ പോലെ അല്ലല്ലോ സ്വഹാബികൾ. ഒരു നന്മയുടെ ശുഭലക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അവരത് മാക്സിമം ചെയ്യുന്നവരാണ് സ്വഹാബികൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അൽകഹഫ് പാരായണം ചെയ്യലും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. സുന്നത്തുകൾ ചെയ്യണം. പരമാവധി റബീലവലാണ്, റസൂലുള്ളാഹിയുടെ മാസമാണ്. തല മറച്ച് നടക്കണം എന്റെ സഹോദരന്മാർ. പരമാവധി വുളൂഇന്റെ സമയത്തോടുകൂടെ തന്നെ ഈ ഒരു മാസം പരമാവധി കൊണ്ടെടുക്കാൻ നോക്കുക. നല്ലത് മാത്രം പറയാ. എൻ്റെ റസൂലിന് ഇഷ്ടമല്ലാത്ത ഒന്നും ഞാൻ പറയൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഹബീബിന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടമല്ലാത്ത ഒന്നും ഞാൻ കേൾക്കാൻ ചെവി കൊടുക്കൂല. എൻ്റെ നാവ് കൊണ്ട് അവിടത്തേക്ക് ഇഷ്ടമല്ലാത്ത ഒന്നും ഞാൻ പറയൂല. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് തീരുമാനിച്ച് അവിടത്തേക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണോ അതൊക്കെ ചെയ്യാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവിടത്തേക്ക് ഇഷ്ടമുള്ളതൊക്കെ പറയണം എന്ന് കരുതി അവിടുത്തെ മദ്ഹിലും അവിടുത്തെ ഓർമ്മയിലുമായി നമുക്ക് കഴിയാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം ഭാസ്വരമായി. മനുഷ്യന്റെ ആയുസ്സാണ് എപ്പോഴാ എവിടെ വെച്ചാ എങ്ങനെയാന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിലെ മരണങ്ങളും രോഗങ്ങളും ഒരു മനുഷ്യൻ തളർന്നു വീഴുന്ന അവസ്ഥകളും ഒരു മനുഷ്യന് സാധ്യമാവാത്ത കാര്യങ്ങളും ഒക്കെ നാം ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സുവർണാവസരമാണ് ഈ ആയുസ്സിൽ ഇപ്പോൾ കിട്ടിയ റബീഉൽ അവ്വൽ. ഇത് നമ്മുടെ ആയുസ്സിലെ അവസാനത്തെ റബീഉൽ അവ്വലാണെന്ന് അങ്ങോട്ട് കണക്കൂട്ടിയിട്ട് അമൽ ചെയ്താൽ ഇൻഷാ അല്ലാ നമ്മളൊരു വിജയത്തിലെത്തും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരല്പം സുദീർഘമായി ക്ഷമിക്കണം. കുറച്ചും കൂടി സമയം ആവാം എന്ന അഭിപ്രായം ഉള്ളത് കൊണ്ട്, പലർക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉള്ളത് കൊണ്ടാണ് ഒരു 10 മിനിറ്റും കൂടി കൂടുതൽ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ നമ്മുടെ മജ്‌ലിസിൽ വരുന്നത്. അള്ളാഹു തആല ഖബൂലാക്കട്ടെ. ഇൻഷാ അല്ലാ ദുആയിലേക്ക് കടന്നു വരാം. ഒരുപാട് പേര് ദുആക്ക് വസീയത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം എടുത്ത് പറയൽ പ്രയാസമായതുകൊണ്ട് എല്ലാവരും ആവശ്യങ്ങളൊക്കെ മനസ്സിൽ കരുതിയിട്ട് ആമീൻ പറയാം. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നമ്മുടെ ഈ എളിയ പ്രാർത്ഥനയിൽ പെടുത്തട്ടെ എന്ന് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ദുആ ഇറക്കാം. അള്ളാഹു എല്ലാവരെയും അർഹമായ നിലയിൽ തന്നെ പരിഗണിക്കട്ടെ. നമ്മോടൊക്കെ വസീയത്ത് ചെയ്തവർ, എന്നെ കേൾക്കുന്നവരെ വസീയത്ത് ചെയ്തവർ, എന്നെ കേൾക്കുന്നവരോട് വസീയത്ത് ചെയ്തവർ, എന്നോട് വസീയത്ത് ചെയ്തവർ, നമ്മുടെ അഡ്മിൻമാരോട് ദുആ വസീയത്ത് ഏൽപ്പിച്ചവർ ഒക്കെ അള്ളാഹു തആല എല്ലാവർക്കും അവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടന്നു വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل وسلم على سيدنا محمد وعلى ال سيدنا محمد وصلي وسلم على سيدنا محمد في الاولين وصلي وسلم على سيدنا محمد في الاخرين وصلي على وصلي وسلم على سيدنا محمد في النبيين وصلي وسلم على سيدنا محمد في المرسلين وصلي وسلم على سيدنا محمد في كل وقت وحين وصلي وسلم على سيدنا محمد في الملأ الأعلى إلى يوم الدين جعلنا الله وإياكم ممن استوجب شفاعته ويرتجي به من الله رحمته ورأفته والحمد لله رب العالمين اللهم بحرمه هذا النبي الكريم وآله وأصحابه السالكين لنهجه القويم اللهم اجعلنا من خيار أمته واسترنا بذيل حرمته واستعمل ألسنتنا في مدحه ونصرته اللهم أحينا مستمسكين بطاعته ومحبته وأمتنا على سنته وجماعته اللهم أدخلنا معه الجنة فإنه أول من يدخلها اللهم أنزلنا معه في قصورها فإنه أول من ينزلها اللهم ارحمنا به يوم استشفع به الخلائق فترحمها اللهم إنا قد حضرنا قراءة مولد نبيك الكريم اللهم فأفض علينا ببركته لباس العز والتكريم اللهم واسكننا وأهلنا بجواره في دار النعيم اللهم ونعمنا وإياهم في الجنة بالنعيم المقيم اللهم إنا نسألك بجاه هذا النبي المصطفى محمد صلى الله عليه وسلم
اللهم كن لنا معينا ومصعفا وبوئنا من الجنة غرفا اللهم وارزقنا بجاهه عندك قبولا وعزا وشرفا اللهم إنا نتوسل إليك بنبيك المختار وآله الأطهار وأصحابه الأخيار اللهم كفر عنا وعن أهلنا وعمن ماتوا منا الذنوب والأوزار وحرصنا من جميع المخاوف والأخطار واجمع بيننا وبينه في دار القرار ربنا تقبل منا ما قدمناه من يسير أعمالنا في الإعلان والإسرار اللهم ارحمنا برحمتك واغفر لنا بمغفرتك إنك أنت الغفور الغفار يا غفار برحمتك يا أرحم الراحمين അല്ലാഹുവേ ഞങ്ങളെ കബൂലാക്ക് തമ്പുരാനെ റബ്ബേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ അല്ലാ റബ്ബേ ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം ദീർഘനാൾ നീ പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാൻ ഭാഗ്യം നൽകണേ തമ്പുരാനെ അല്ലാഹുവേ റബ്ബെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്തിൽ ിച്ചിട്ടുണ്ട് തമ്പുരാനെ പുതിയ ഒരു ജോലിയുടെ ആവശ്യം പറഞ്ഞുകൊണ്ടൊരു സഹോദരൻ വിദേശത്തേക്ക് പോവാൻ തയ്യാറെടുപ്പ് നടത്തുന്നു പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞു അല്ലാ പരിശുദ്ധ വെള്ളിയാഴ്ചയാണല്ലോ തമ്പുരാനെ വെള്ളിയാഴ്ച രാവാണല്ലോ അല്ലാ ആ സഹോദരൻ്റെയും അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലി അന്വേഷിക്കുന്ന മുഴുവൻ സഹോദരന്മാരുടെയും വഴികൾ എളുപ്പമാക്കണേ അല്ലാ ഒരുപാട് രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് തമ്പുരാനെ ഞങ്ങളോട് വസീയത്തേൽപ്പിച്ചത് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ വസീയത്തേൽപ്പിച്ചവര് അല്ലാഹുവേ റബ്ബേ ഞങ്ങളുടെ കൂട്ടത്തിൽ കുടുംബത്തിൽ രോഗമുള്ളവര് ഏതൊക്കെ രോഗമാണെങ്കിലും റഹ്മാനെ അത് നീ തന്നതാണ് അല്ലാ നീ ശിഫ നൽകണേ തമ്പുരാനെ ശിഫ നൽകണേ അല്ലാ എത്ര ചെറുതാണെങ്കിലും രോഗം ഒരു ശരീരത്തിന്റെ അസ്വസ്ഥതയാണ് അല്ലാ ശിഫ നൽക അല്ലാ പരിശുദ്ധ മദഹിന്റെ ബറക്കത്ത് കൊണ്ട് നിന്റെ ഹബീബിന്റെ സുന്നത്തിനെ കുറിച്ച് പറഞ്ഞ ഈ നസീഹത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവിടുത്തെ മദഹ് പാടിയതിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നൂറുകണക്കിന് ആളുകൾ ആമീൻ പറയുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് തമ്പുരാനെ ഞങ്ങളുടെ കൂട്ടത്തിൽ പനിയും അസ്വസ്ഥതകളും കോവിഡിന്റെ പ്രതിസന്ധിയും ഒക്കെ ഉള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് തമ്പുരാനെ രോഗമുള്ള എല്ലാവർക്കും നീ ശിഫ നൽകുക അല്ലാ പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിലെ കൊച്ചുമക്കൾക്ക് പനിയും അസ്വസ്ഥത ും ഉള്ളവരുണ്ട് പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു ശിഫ നൽക അല്ലാ ശിഫ നൽകണേ അല്ലാ ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ നല്ല മക്കളാക്കണേ അല്ലാ സ്വഭാവശുദ്ധിയുള്ള മക്കളാക്കണേ അല്ലാ അവരുടെ ജോലിയിലും പഠനത്തിലും ഒക്കെ ബറക്കത്ത് നൽകണേ അല്ലാ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസമാണ് അല്ലാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറുകണക്കിന് ആയിരക്കണക്കിന് സൂറത്ത് യാസീൻ ഓതിയവർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ഖത്മുൽ ഖുർആൻ ഓതിയവർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലുന്നവർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാഹുവേ 13 ലക്ഷത്തിലധികം സ്വലാത്ത് ചൊല്ലിയവർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാഹുവേ 6 ലക്ഷത്തിലധികം ദിക്റു ചൊല്ലിയവർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ഇത് ചൊല്ലിയവർ ഇത് ഓതിയവർ എല്ലാവർക്കും ആഫിയത്തോടുകൂടിയ സന്തോഷകരമായ ദീർഘായുസ് നിന്റെ മാർഗത്തിൽ നൽകണേ അല്ലാ പുന്നാര നബിയുടെ ഷഫാഅത്ത് നൽകണേ അല്ലാ അവിടുന്ന് സ്വപ്നം കാണാൻ ഞങ്ങൾക്കും അവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ അല്ലാഹുവേ റബ്ബേ ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണേ അല്ലാ വിവാഹ ജീവിതത്തോട് താല്പര്യമില്ലാത്ത മക്കള് പലരുമുണ്ട് ആ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ് രക്ഷിതാക്കൾ വസീയത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാഹുവേ ആ മക്കൾക്ക് സൽബുദ്ധി നൽകണേ അല്ലാ മദഹിന്റെ ബറക്കത്ത് കൊണ്ട് ആ പൊന്നു മക്കൾക്ക് നീ സൽബുദ്ധി നൽകണേ അല്ലാ മാതാപിതാക്കൾക്ക് സമാധാനം നൽകണേ അല്ലാ അല്ലാഹുവേ റബ്ബേ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ വാഹനങ്ങൾ എല്ലാം നീ ബറക്കത്തിലാക്കണേ അല്ലാ
അള്ളാഹുവേ റബ്ബേ, സ്കൂൾ കലാലയങ്ങൾ തുറങ്ങാൻ പോകുന്നു, തുറക്കുന്നു. റഹ്മാനെ, ഞങ്ങളുടെ മക്കളെ സംബന്ധിക്കുന്ന ആശങ്കകൾ മനസ്സിലെമ്പാടുമുണ്ട്. സുരക്ഷിതത്വം നൽകണേ അല്ലാ, സുരക്ഷിതത്വം നൽകണേ അല്ലാ. തമ്പുരാനെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കോവിഡിന്റെ വാക്സിൻ എടുത്തവരുണ്ട് തമ്പുരാനെ, അള്ളാഹുവേ റബ്ബ് എല്ലാവർക്കും അതിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ആരോഗ്യ പ്രശ്നങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രവാസികളായ സഹോദരന്മാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഹലാലായ ഖൈറായ സമ്പാദ്യം കൊണ്ട് അനുഗ്രഹിക്കുക അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും വീട് പണിയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയവരാണ്, അത് നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. വീട് പണി പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. തമ്പുരാനെ, വീട് പണിതതിൽ കടബാധ്യത ഉള്ളവരുണ്ട് അല്ലാ, നീ വീട്ടി കൊടുക്കണേ അല്ലാ. വീട് പണിയണമെന്ന മോഹവുമായി റബ്ബെ കഴിയുന്നവരുണ്ട് അല്ലാ. ഒരുപാട് പേര് വാടകക്ക് താമസിക്കുന്നവരുണ്ട് അല്ലാ. അല്ലാഹുവേ, ഒരു സന്തോഷം നീ അവർക്ക് അടുത്ത റബീഇന് മുമ്പ് നൽകണേ അല്ലാ. ഒരു തുണ്ട് മണ്ണ് പോലും ഇല്ലാത്തവരുണ്ട് അല്ലാ. റബ്ബേ, ഒരല്പം മണ്ണ് വാങ്ങി അതിലൊരു വീട് വെക്കാനുള്ള ഭാഗ്യത്തിൽ അവരെ ചേർക്കണേ അല്ലാ. ഈ അടുത്ത ദിവസങ്ങളിലായി ഞങ്ങൾ ഇന്ന് മരിച്ചുപോയ പലരുടെയും ആണ്ട് ദിവസങ്ങളാണ് അല്ലാ. അവരുടെ ബർസഖിയായ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. വെള്ളിയാഴ്ച രാവാണല്ലോ അല്ലാ മുഅ്മിനീങ്ങൾ ആമീൻ പറയുന്നു അല്ലാ. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ആമീൻ പറയുന്നവരുടെ രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. ആമീൻ പറയുന്നവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളോട് എല്ലാ നിലക്കും സഹകരിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലാ. ഞങ്ങളുടെ ഈ സംരംഭത്തോട് സഹകരിക്കുന്നവർ, ഇതിനു വേണ്ടി കാത്തിരിക്കുന്നവർ റബ്ബെ, ഇതിനു വേണ്ടി ഓടി നടക്കുന്നവർ, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ, ഇതിന്റെ അഡ്മിൻമാർ, ഇത് ഷെയർ ചെയ്യുന്നവർ എല്ലാവർക്കും റബ്ബെ നീ ഖൈർ നൽകുക അല്ലാ. റബ്ബെ, സന്തോഷത്തോടുകൂടെ വന്ന് ഞങ്ങളുടെ ഓരോ പരിപാടിയിലും കമന്റിൽ വന്ന് അഭിപ്രായങ്ങൾ അറിയിക്കുന്നവർ റബ്ബേ, ഒന്നല്ല ഒന്നിലധികം പ്രാവശ്യം അഭിപ്രായങ്ങൾ അറിയിക്കുന്നവർ, അതൊരു സന്തോഷമാണ്, സ്നേഹമാണ്. തിരിച്ചൊന്നും നൽകാൻ ഞങ്ങളുടെ കയ്യിലില്ല അല്ലാ. റബ്ബെ, ഞങ്ങളുടെ ഈ സംരംഭത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും കൂലിയും നൽകണേ അല്ലാ. റബ്ബെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഗർഭിണികളായ സഹോദരിമാരുണ്ട്, സാലിഹീങ്ങളായ മക്കളെ സുഖപ്രസവത്തിലൂടെ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട്, തമ്പുരാനെ ആരോഗ്യമുള്ള വൈകല്യങ്ങളില്ലാത്ത സ്വാലിഹീങ്ങളായ മക്കളെ, മക്കളില്ലാത്തവർക്ക് അടുത്ത റബീഇന് മുമ്പ് നീ അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഹലാലുകൊണ്ട് ഹറാമിനെ അവഗണിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഹറാമിനോട് വെറുപ്പ് നൽകണേ അല്ലാ. ഹറാമിനെ അവഗണിക്കാൻ ഹലാലുകൊണ്ട് തൃപ്തിയാവാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളുടെ സ്വഭാവം നൽകണേ അല്ലാ. ഹജ്ജ് ഉംറ സിയാറ ഞങ്ങൾക്ക് നിർബന്ധമായ പലരുമുണ്ട് അല്ലാ, അത് നിർവഹിക്കാതെ തിരിച്ച് നീ വിളിക്കല്ലേ അല്ലാ. ഹജ്ജ് ഉംറ സിയാറ ഞങ്ങൾക്ക് നസീബാക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബെ, ഞങ്ങളുടെ മക്കൾ പല പരീക്ഷകളും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അല്ലാഹുവേ, അതെല്ലാം പരിപൂർണ ഫലത്തിലാക്കി കൊടുക്കണേ അല്ലാ, ഉപകാരത്തിലാക്കണേ അല്ലാ. റബ്ബെ, ഞങ്ങളുടെ ദറസിൽ പഠിക്കുന്ന, കോളേജുകളിൽ പഠിക്കുന്ന, ഹിഫ്ളിന് പഠിക്കുന്ന ഞങ്ങളുടെ മക്കളെ ആലിമീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ. പരിശുദ്ധമായ ഈ റബീഉൽ അവ്വലിൽ അല്ലാഹുവേ, നിന്റെ ഹബീബിന്റെ പേരിൽ ഭക്ഷണം ദാനം ചെയ്യുന്നവർ, ചീരണി കൊടുക്കുന്നവർ, മധുരം വിതരണം ചെയ്യുന്നവർ എല്ലാവർക്കും അവിടുത്തെ എന്ന പദവിയിൽ നീ എത്താൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സാധ്യമാകാത്ത പലതും ഞങ്ങളുടെ മുന്നിൽ പ്രതിസന്ധി തീർക്കുമ്പോൾ നീ അത് എളുപ്പമാക്കി തരണേ അല്ലാ. ചിലരുടെ വിദേശ യാത്രകളോ, ചിലരുടെ ജോലികളോ, ചിലരുടെ ബിസിനസ് സംബന്ധമായ ആവശ്യങ്ങളോ ഒക്കെ ഉണ്ട്. സാധ്യമാവാതെ വരുന്ന ഘട്ടത്തിൽ ഒരു മനുഷ്യന്റെ പരിമിതിക്കപ്പുറത്തേക്ക് പോകുന്നോടത്ത് ഈ മഹബത്തിന്റെ ഒരു പിൻബലവും സഹായവും, അല്ലാഹുവേ ഈ മദഹിന്റെ ഒരു സഹായവും, ഈ മദഹിന്റെ ഒരു ബറക്കത്തും ഞങ്ങളുടെ പ്രതിസന്ധികളിൽ നീ തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, കൂട്ടുകുടുംബക്കാർ, ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ഉറ്റ ചങ്ങാതിമാർ, ഞങ്ങളുടെ പരിചയക്കാരായ മുഅ്മിനീങ്ങൾ എല്ലാവർക്കും നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ.
ഞങ്ങൾ ഇന്നിവിടെ പറഞ്ഞ എല്ലാ നല്ല കാര്യത്തിന്റെയും ഒരു മിസില് സവാബ്. ഞങ്ങളിൽ നിന്നും മരിച്ച് പലയിടങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാവരുടെയും കബറിടത്തിലെത്തിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ നാവ് കൊണ്ട് നല്ലത് പറയാൻ ഞങ്ങളെ പ്രാപ്തരാക്കി അഭിമന്യ ഗുരുനാഥന്മാർക്ക് നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. അള്ളാഹുവെ, വിദേശത്തു നിന്ന് വന്ന് നാട്ടിൽ വന്ന് കുടുങ്ങിക്കിടക്കുന്ന പലരുമുണ്ട്, വിദേശത്തു നിന്നും നാട്ടിലെത്താതെ കുടുങ്ങിക്കിടക്കുന്ന പലരുമുണ്ട്. റബ്ബെ, ഇരു കൂട്ടരുടെയും വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ അല്ലാ. ഖൈറിന്റെ കവാടം തുറക്കണേ അല്ലാ. റബ്ബെ, കോവിഡ് വന്ന ശേഷം കച്ചവടങ്ങളൊക്കെ നഷ്ടപ്പെട്ട് വാഹനത്തിന് ഓട്ടമില്ലാതെ കയറ്റിയിട്ടും ഒക്കെ ഒരുപാട് സാമ്പത്തിക പ്രയാസത്തിലേക്ക് പോയവർക്ക് വരും നാളുകളിൽ അതെല്ലാം അതിജയിക്കാനുള്ള ഭാഗ്യം നൽകുക അല്ലാ. കോവിഡ് വന്ന് മരിച്ചുപോയ മുഅ്മിനീങ്ങൾക്ക് നീ ഷഹീദിന്റെ പദവി നൽകണേ അല്ലാ. അല്ലാഹുവേ, റബ്ബേ, ഒരുപാട് ആളുകൾ ജനാസ അനുഗമനത്തിൽ പങ്കെടുക്കും വിധം ഒരു കാലം ഞങ്ങളുടെ മുന്നിൽ വരണം അല്ലാ. അന്ന് ഞങ്ങൾക്ക് മരണം റബ്ബേ, അതുവരെ ഞങ്ങൾക്ക് കൊറോണ പോലെയുള്ള പ്രയാസങ്ങൾ മരണത്തിൽ കലാശിക്കുന്ന അവസ്ഥ തരല്ലേ അല്ലാ. എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. ഈ അടുത്ത ദിവസങ്ങളിലായി നടക്കേണ്ട വിവാഹങ്ങൾ, വീട് പാർക്കലുകൾ എല്ലാം ബർക്കത്താക്കുക. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും മക്കൾക്കും വിവാഹപ്രായമായ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും വിവാഹ ബന്ധം അന്വേഷിച്ച് ഇറങ്ങൽ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. വഴികൾ എളുപ്പമാക്കി കൊടുക്കുക, വഴികൾ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബന അതിന ഫി ദുനിയാ ഹസനതം വ ഫിൽ ആഖിറതി ഹസനതം വ ഖിനാ അദാബന്നാർ. പലരുടെയും കിട്ടാനുള്ള പണം കിട്ടാൻ, പലരുടെയും കൊടുത്ത് വീട്ടേണ്ടത് വീട്ടാൻ, പലരുടെയും ബില്ലുകൾ മാറി പണമായി തിരിച്ചു വരാൻ, എല്ലാ പ്രതിസന്ധികളും മാറ്റിക്കൊടുത്ത് കിട്ടേണ്ട ഹക്കായ മുതൽ കിട്ടാൻ എല്ലാവർക്കും ഭാഗ്യം നൽകണേ അല്ലാ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീന ബി ഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.